സിദ്ധാർത്ഥിന്റെ സിസ്റ്റർ അല്ലേ സിന്ധു? അതെ സർ. നിങ്ങളെ കാണാനില്ലെന്ന് പറഞ്ഞ് അയാൾ ഒരു കംപ്ലൈന്റ് വന്നിരുന്നു. ഓക്കെ ഓക്കെ, ജീപ്പിൽ കയറിക്കോളൂ, കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവാം. വരൂ മാഡം, വേണമെങ്കിൽ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിക്കോളൂ. വേണ്ട സർ. ശരി, എങ്കിലിരിക്കൂ, ഞാൻ ബ്രദറിനെ വിളിച്ച് കാര്യം പറയാം. ഹലോ, സി എ തോമസ് ജോസ് ഹിയർ. വി ആർ വെരി ലക്കി, സിന്ധുവിനെ നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഓക്കെ ഓക്കെ, ഞങ്ങൾ വീട്ടിൽ തന്നെ വെയിറ്റ് ചെയ്യാം. ആ ഇനി പറയൂ, എന്താ ഉണ്ടായത്? അല്ലെങ്കിൽ വേണ്ട, എന്തെങ്കിലും കഴിച്ചിട്ടാവാം സംസാരം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, വല്ലാതെ ടയർഡല്ലേ. വരൂ. ആ വരൂ വരൂ, സിന്ധു കാത്തിരിക്കായിരുന്നു. കബളിപ്പിച്ച് കടന്നുകളയാൻ കരുതി, നടക്കില്ല പെണ്ണെ. അനിരുദ്ധന്റെ വലയിൽ നിന്ന് ഇതുവരെ ഒരു മത്സ്യവും രക്ഷപ്പെട്ട ചരിത്രമില്ല. അതിനുള്ള ശ്രമങ്ങൾ നിർത്തിവെക്കുന്നതാണ് നിനക്ക് നല്ലത്. പറയുന്നതനുസരിച്ച് ഇവിടെ ജീവിച്ചാൽ നിനക്ക് രാജകുമാരിയായിട്ട് ഇവിടെ വാഴാം, അതല്ലെങ്കിൽ വെട്ടിക്കീറി കടലെറിയും ഞാൻ. അനിരുദ്ധനോട് ഒരുത്തനും ഒരു ചുക്കും ചോദിക്കില്ല. അങ്ങനെ ഒരു ജീവിതമേ നിനക്ക് വിധിച്ചിട്ടുള്ളൂ എന്ന് കരുതി സമാധാനിക്കാം, എല്ലാ പ്രശ്നവും തീരും. കഴിഞ്ഞതെല്ലാം മറന്ന് പുതിയ ജീവിതം തുടങ്ങാൻ ഞാൻ ഇപ്പോഴും തയ്യാറാണ്. നിങ്ങളോടൊപ്പമുള്ള ജീവിതത്തിന് എന്റെ ശവമേ നിങ്ങൾക്ക് കിട്ടും. ഭയം നിനക്ക് ഏറ്റവും ഭംഗി കൂട്ടുന്ന ഭാവം, പേടിച്ചരണ്ട ഒരു ആശ്രമ മൃഗത്തിന്റെ ദൈന്യത നിന്റെ കണ്ണുകളിൽ മിന്നി മറയുന്നു. നിന്റെ ശരീരത്തിലെ ഓരോ അണുവിലും പേടി നിറയുന്ന ഞാൻ അറിയുന്നു. എന്തിന്, എന്തിനാണ് എന്നിൽ നിന്ന് ഒളിച്ചോടുന്നത്? അത് വിഫല ശ്രമം. ആലോചിക്കാൻ ഇനിയും സമയം തരാൻ ഞാൻ തയ്യാറാ. ആ പക്ഷേ തീരുമാനം എനിക്ക് അനുകൂലമായിരിക്കണം എന്ന് മാത്രം. For more updates, like, comment, subscribe to our channel.